അഭയം എന്ന സിനിമയിൽ ഒരു മഹത്തായ ഒരു ഗാനമുണ്ട്. അതെ, മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ദക്ഷിണാമൂർത്തി സംഗീതം. അതെ, ശാന്തമമ്പരം. അത് അതിനകത്ത് എല്ലാ കവിതകളും ആ ചിത്രത്തിൽ ഞാൻ പാടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് കിട്ടിയ പാട്ട് നല്ല പാട്ടായിരുന്നില്ല, ആരും ശ്രദ്ധിച്ചിട്ടില്ല. എനിക്ക് തന്നെ ഓർമ്മയില്ല അങ്ങനെ ഒരു പാട്ടാണ് ഞാൻ പാടിയത്. എനിക്ക് നല്ല പാട്ട് പാടാൻ ഭാഗ്യം കിട്ടിയില്ല. പക്ഷെ എനിക്ക് പാട്ട് പഠിച്ച് പാടാമല്ലോ, കേൾക്കാമല്ലോ, അതൊരു ഭാഗ്യമുണ്ടല്ലോ നമുക്ക്. ശാന്തമമ്പരം ചേട്ടൻ പാടി, വളരെ ഇഷ്ടപ്പെട്ട പാട്ടാണ് അത്. അതിൻ്റെ സംഗീതത്തിന് വല്ലാത്ത സ്വാമി. അത് വേറൊരു ആ പാട്ടിന് ഏറ്റവും വലിയ മഹിമ എന്താണെന്ന് ദേവരായ മാസ്റ്റർ പറയാറുണ്ട് ഈ പാട്ടിനെ കുറിച്ച്. മാസ്റ്റർ പറയുന്നുണ്ട്, ശാന്തമമ്പരം എന്നൊരു പാട്ട് സ്വാമി അത് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, ഇത്ര മനോഹരമായിട്ടുള്ള പാട്ടാണ്, അദ്ദേഹത്തിനെ നമസ്കരിക്കണം. ദേവരായ മാസ്റ്റർ പറയാറുണ്ട്, ആണ് അദ്ദേഹത്തിൻ്റെ ഗ്രേറ്റ്നെസ് പറയാനൊന്നും പറ്റില്ല. അപ്പോൾ പിന്നെ അർജുനൻ മാഷ്, അപ്പോൾ ഒരു ഈ പാട്ട് ഞാൻ പഠിച്ചെടുക്കിയപ്പോൾ മാഷ് പറയും, മോനെ ആ പാട്ടൊന്നും പാടുവാനെ സ്വാമിയുടെ പാട്ട് ശാന്തമന. അയ്യോ ഇത് ഞാൻ കേൾക്കുമ്പോഴാണ് ഒന്നും ചെയ്യേണ്ടെന്ന് തോന്നുന്നത്. അത് വേറൊരു വലിയൊരു ഗ്രേറ്റ് മ്യൂസിക് ഡയറക്ടർ. ഇത്ര ഗ്രേറ്റ് ആണ് ഇവരൊക്കെ. അപ്പോൾ ആ പാട്ടാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പാട്ടാണ്. അതിനകത്ത് ഞാൻ പാടാൻ ശ്രമിക്കാം. ഏത് പാട്ട് ചോദിച്ചാലും ചേട്ടൻ അറിയാമെന്നുള്ളത് തന്നെ വലിയൊരു പ്രത്യേകതയാണ്. പിന്നെ എന്താണ് ഇത്രയും ഓർമ്മിക്കുന്നു എന്നുള്ളത് ആർക്കാണ് കഴിയുന്നത്? നമുക്ക് എനിക്ക് പോലും ഞാൻ ചെയ്ത പാട്ട് എനിക്ക് ഓർമ്മ വരുന്നില്ല. ഈ പ്രായത്തിലും ചേട്ടൻ ഇത്രയും പാട്ടുകൾ. അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് ഓർത്തോളൂ? എത്ര അല്ലേ പ്രായമായിട്ട്? ഞങ്ങളും ചേട്ടനും വ്യത്യാസം എന്ന് പറയുന്നത്. എനിക്ക് നിങ്ങളെ എൻ്റെ മാതിരി ആയിക്കോട്ടെ, ഞാൻ അത്ര വലിയ ആളൊന്നുമല്ല. ഞാൻ പറയാം, എന്തുകൊണ്ട് ശ്രമിച്ചോളൂ, കേട്ടുകൂടെ പാട്ട്? നിങ്ങൾ കേൾക്കില്ല, അതേ കുഴപ്പം. നല്ല പാട്ടുകൾ കേൾക്കില്ല. കൂടുതൽ വളരണമെങ്കിൽ ഒരുപാട് പാട്ടുകൾ കേൾക്കണം, ഒരുപാട് നല്ല പാട്ടുകൾ കേൾക്കണം. കേൾവിജ്ഞാനം. അതെ, കേൾക്ക്. നമ്മൾ കേട്ട് അതുവരെ പാടാൻ ശ്രമിക്കണ്ട, നമ്മൾ കേട്ട് നമ്മുടെ മനസ്സിൽ എൻജോയ് ചെയ്താൽ മതി. നല്ല സംഗീതം മനസ്സിൽ തന്നെത്താൻ വന്നോളും. അത് ഞാൻ എപ്പോഴും പറയാം. അതാണ് അപ്പോഴും ഒറിജിനൽ മ്യൂസിഷ്യൻ ആവുള്ളൂ. എത്ര ആളുകളുടെ പാട്ട് കേൾക്കുമ്പോൾ എല്ലാവരും ഇമിറ്റേറ്റ് ചെയ്ത് പാടാൻ കഴിയില്ലല്ലോ. അപ്പോൾ സ്വന്തമായിട്ടൊരു ശൈലി അങ്ങനെ വരുള്ളൂ എന്നുള്ള ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. ശ്രാന്തമമ്പരം ശ്രാന്തമമ്പരം നിദാഘോഷ്മള സ്വപ്നാക്രാന്തം താന്തമാരബ്ധക്ലേശ രോമന്ധം മമ സ്വാന്തം ശ്രാന്തമമ്പരം. ദൃപ്തസാഗര ഭവദ്രൂപദർശനാൽ അർത്ഥസൂക്തമെന്നാത്മാവന്തർലോചനം തുറക്കുന്നു. ദൃപ്തസാഗര ഭവദ്രൂപദർശനാൽ അർത്ഥസൂക്തമെന്നാത്മാവന്തർലോചനം തുറക്കുന്നു. ഭാരതയുടെ നീലഗംഭീരോദ്ധാര ഛായ നിന്നാശ്ലേഷത്താൽ എൻ മനം ജൃംഭിക്കുന്നു. ശ്രാന്തമമ്പരം. ശ്രാന്തമമ്പരം നിദാഘോഷ്മള സ്വപ്നാക്രാന്തം കാന്തമാരബ്ധക്ലേശ രോമന്ധം മമ സ്വാന്തം ശ്രാന്തമമ്പരം. ധൃതസാഗര ഭവദ്രൂപദർശനാൽ അർദ്ധസൂക്തമെല്ലാം തുറക്കുന്നു. നീയഭാരതയുടെ നീലഗംഭീരോദാര ഛായ നിന്നാശ്ലേഷത്താൽ എൻ മനം ജൃംഭിക്കുന്നു. ശാന്തമമ്പരം.
ക്ഷുദ്രമാമെൻ കർണത്താൽ കേൾക്കുവാനാകാത്തൊരേ ഭദ്രനിത്യതയുടെ മോഹനഗാനാലാപം ക്ഷുദ്രമാമെൻ കർണത്താൽ കേൾക്കുവാനാകാത്തൊരേ ഭദ്ര നിത്യതയുടെ മോഹനഗാനാലാപം ഉഗ്രസംഭണല്ലോല കല്ലോല ജാലം പൊക്കി രൗദ്രഭംഗിയിലാടി നിന്നിടും ഭുജംഗമേ വാനം തൻ വിശാലമാം ശ്യാമവക്ഷസിൽ കൊത്തേറ്റാനന്ദ മൂർച്ഛാധീനം അങ്ങനെ നിലകൊള്ളൂ. തത്തുകൻ ആത്മാവിങ്കൽ കുത്തുകൾ ഹൃദന്തത്തിൽ ഉത്തുംഗ ഫണാഗ്രത്തിൽ എന്നെയും നയിച്ചാലും ഇതിൻ്റെ സ്വാമി ഇത് കഴിഞ്ഞിട്ട് ഉടനെ ഇത് പാടി നേരതല്ലതാഗ്രഹം തൂകി പൊഴുതന്തി നീരവമിരിക്കുന്നു രാഗവിഭ്രമമേന്തിനീരതലതാഗ്രഹം തൂകി പൊഴുതന്തി നീരവമിരിക്കുന്നു രാഗവിഭ്രമമേന്തി ഉദയം ലയിപ്പിക്കും ഏതൊരു ജ്വലഗാനം ഉദയം ലയിപ്പിക്കും ഏതൊരു ജ്വലഗാനം ഉദയലയം ഭവാനാലപിക്കുന്നു സ്വൈരം. അങ്ങിൽ നിന്നറിഞ്ഞു ഞാൻ പൂർണ്ണമാത്മാവിങ്കൽ തിങ്ങിടും അനുഭവം പകരും കലാശൈലി. അങ്ങിൽ അങ്ങിൽ നിന്നറിഞ്ഞു ഞാൻ പൂർണ്ണമാത്മാവിങ്കൽ തിങ്ങിടും അനുഭവം പകരും കലാശൈലി. അങ്ങിൽ നിന്നറിഞ്ഞു ഞാൻ അങ്ങിൽ അങ്ങിൽ നിന്ന് തന്നെ എന്നാണ്. അങ്ങിൽ നിന്നറിഞ്ഞു ഞാൻ അങ്ങിൽ നിന്നറിഞ്ഞു ഞാൻ പൂർണ്ണമാത്മാവിങ്കൽ തിങ്ങിടും അനുഭവം പകരും കലാശൈലി. വിശ്വഗായക വിശ്വഗായക ജീവിതം ഗാനം ഭാവം ഓരോരോ ലയം ലയം. ഇതാണ് പാട്ട്. എനിക്ക് ഒരുപാട് ഓർമ്മയില്ലാണ്ട് ഇപ്പം എനിക്ക് ഏറ്റവും ഈ പാട്ട് അങ്ങിൽ നിന്നറിഞ്ഞു ഞാൻ അങ്ങിൽ നിന്നറിഞ്ഞു ഞാൻ എന്ന് പറഞ്ഞില്ലേ, അങ്ങിൽ നിന്ന് തന്നെ. അതാണ് സ്വാമി, അതാണ് ദക്ഷിണാമൂർത്തി സ്വാമി. അത് പറയാൻ വേണ്ടി പാടിയെന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും ഈ ശ്രാന്തമമ്പരം എന്നുള്ളൊരു പാട്ടാണ്. ഇത് വേറെ പാട്ടാണ്. ഇത് ജാനകിയമ്മ പാടിയതാണ്, നീരതലതാഗ്രഹം.